ഹലോ എവരിവൺ, ബിഫോർ ദ സൺസെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ അപൂർവം ചില സ്ഥലങ്ങളിലൊന്നായ ഹംപിയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. ഉന്നതമായ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്ന ഹംപിയിലെ പ്രശസ്തമായ ഏതാനും ക്ഷേത്രങ്ങളിലൂടെ നാം ഒരോട്ട പ്രദർശനം നടത്തി. മഹാനവമി ദിബ്ബയും ക്യൂൻസ് ബാത്തും ഉൾപ്പെട്ട റോയൽ എൻക്ലോഷറിലേക്ക് നാം ഒരു എത്തിനോട്ടവും നടത്തി. ഇന്നത്തെ എപ്പിസോഡിൽ നാം എക്സ്പ്ലോർ ചെയ്യുന്നത് അന്നത്തെ വിജയനഗര സാമ്രാജ്യത്തിലെ രാജകുടുംബത്തിലെ സ്ത്രീകൾ, രാജ്ഞിമാരും രാജകുടുംബത്തിലുള്ള മറ്റു സ്ത്രീകളുടെ സ്വകാര്യ സ്ഥലമായ സെനാന എൻക്ലോഷറാണ്. റോയൽ എൻക്ലോഷറിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഈ കോമ്പൗണ്ട് 4 വശത്തും ഉയരമുള്ള കോട്ട മതിലുകളാലും വളരെ ഉയരത്തിലുള്ള വാച്ച് ഹൗസ്, 4 വശത്തും വാച്ച് ഹൗസ് ഉണ്ടായിരുന്നു, വാച്ച് ടവറുകൾ ഉണ്ടായിരുന്നു. വളരെ സുരക്ഷിതമായിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഈ പറഞ്ഞ സെനാന എൻക്ലോഷർ. ഒരു ക്ലോസ്ഡ് റെസിഡൻഷ്യൽ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് 2 എൻട്രൻസാണ് ഉണ്ടായിരുന്നത്. അതുപോലെ രാജ്ഞിമാരുടെ അന്തഃപുരവും വാസ്തുവിദ്യ വിസ്മയവും ആയ ലോട്ടസ് മഹലും എലിഫൻറ്റ് സ്റ്റേബിളും ഒക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ ഇന്ന് ഈ ക്യൂൻസ് പാലസിൻ്റെ ബേസ്മെൻറ്റ് മാത്രമാണ് ഉള്ളത്. ഇത് വലിയൊരു സ്ട്രക്ചറായിരുന്നു എന്നുള്ളത് കണ്ടാലറിയാം. വളരെ മഹനീയമായൊരു സ്ട്രക്ചറായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. ഇത് ബേസ്മെൻറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ. മുഗൾ രാജാക്കന്മാർ തകർത്തപ്പോൾ ഇത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. കൃഷ്ണദേവരായർ തൻ്റെ ഭാര്യ ചിന്നാദേവിക്ക് വേണ്ടി പണിതതാണത്. തിരുമല ദേവിക്ക് വേണ്ടിയും കൃഷ്ണദേവരായർ കൊട്ടാരം പണിതിരുന്നു. പക്ഷേ ജൽമഹൽ, അതിന് അവശിഷ്ടമൊന്നും ഇവിടെയില്ല. ഈ ക്യൂൻസ് പാലസിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അടുത്തായി കാണപ്പെടുന്ന ഹംപിയിലെ തന്നെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിലൊന്നായ ഇത് ലോട്ടസ് മഹൽ എന്ന് പറയും. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച മറ്റൊരു വാസ്തുവിദ്യാ വിസ്മയമാണിത്. അന്നത്തെ റോയൽ ലേഡീസിന് വിശ്രമിക്കാനായി ഉണ്ടാക്കിയിരുന്ന മനോഹരമായൊരു സൗധം. വെല്ലം, ചുണ്ണാമ്പ്, കോഴിമുട്ട, മണ്ണ് എന്നിവയുടെ മിശ്രിതം കൊണ്ട് ഇതിൻ്റെ ഭിത്തികൾ തേച്ച് ഉറപ്പിച്ചിരുന്നു. ഈ ബിൽഡിംഗ് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇത്രയും നന്നായിട്ട് മുഗൾ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെടാതെ അവശേഷിക്കുന്ന ഒന്ന്. 2 നിലകളുണ്ട് ഈ മന്ദിരത്തിന്. ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് വഴിയുണ്ടെങ്കിലും ഇന്നിപ്പോൾ ആരെയും മുകളിലേക്ക് കടത്തിവിടുന്നില്ല. 4 വശത്തുനിന്ന് നോക്കിയാൽ ഇതിന് ഒരേ സ്ട്രക്ചറാണ് നമ്മൾ കാണുക. ഇതിനെ അലങ്കരിക്കാനായിട്ട് വിലപിടിപ്പുള്ള കല്ലുകളൊക്കെ എൻ്റെ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടർത്തി മാറ്റിയത് നമുക്കിവിടെ കാണാൻ കഴിയും. താമരമുട്ടിൻ്റെ ആകൃതിയിൽ നിർമ്മിച്ചതുകൊണ്ട് ഇതിന് കമൽ മഹൽ എന്നും പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലെ ഫ്ലോറിലാണ് രാജ്ഞിമാരും രാജകുടുംബത്തിലെ മറ്റു വനിതകളും ഒക്കെ വിശ്രമിച്ചിരുന്നത്, പ്രത്യേകിച്ച് ചൂടുകാലത്ത്. അതിനുള്ളിൽ ഒരു AC സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള വിദ്യ അന്ന് കാലത്ത് അവർക്ക് അറിയാമായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇനി പോകുന്ന എലിഫൻറ്റ് സ്റ്റേബിളും ഗാർഡ്സ് ഹൗസും ഒക്കെ കാണാനാണ്. നേരത്തെ നമ്മളൊരു വാച്ച് ടവർ കണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുന്ന ആ മതിലിനോട് ചേർന്നിട്ടൊരു വാച്ച് ടവർ കൂടി കാണാം. നല്ല മഴയുള്ളൊരു സമയമായതുകൊണ്ട് കുറച്ച് സമയം ഈ വാച്ച് ടവറിൽ കയറി നിന്ന് ഞങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നു, മഴയൊന്ന് മാറാനായി. ഇത് ഒരു വാച്ച് ടവറാണ്. ഇതുപോലെ 4 വാച്ച് ടവറുകൾ ഈ സെനാന എൻക്ലോഷറിന് ചുറ്റുമായിട്ടുണ്ട്. നമ്മൾ എലിഫൻറ്റ് സ്റ്റേബിളിൻ്റെ ആ ഭാഗത്തേക്കാണ് ചെല്ലുന്നത്. ആ കാണുന്നതാണ് എലിഫൻറ്റ് സ്റ്റേബിൾ. ഒറ്റ നോട്ടത്തിൽ പ്രൗഢം, ഗംഭീരം എന്ന് പറയാനേ പറ്റുള്ളൂ. 11 ആനകൾക്ക് ഒരേ സമയം നിൽക്കാൻ പാകത്തിന് 11 ഡോമുള്ള ഒരു റെക്റ്റാങ്കിൾ സ്ട്രക്ചറാണ് എലിഫൻറ്റ് സ്റ്റേബിൾ. അതിനടുത്തേക്ക് നമുക്ക് ചെല്ലാം. നല്ല റോയൽ ലുക്കുള്ള ഒരു ആനപ്പന്തി. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആർക്കിടെക്ചർ ഇൻഡോ ഇസ്ലാമിക് ശൈലിയാണ്. നല്ല ഗ്രാൻഡ് വ്യൂ ആണ്. നമ്മളിപ്പോൾ ഈ എലിഫൻറ്റ് സ്റ്റേബിളിൻ്റെ ഉൾഭാഗം കാണുകയാണ്.
ഇതിനുള്ളിലൂടെയും അങ്ങോട്ട് കടക്കാൻ സ്ഥലമുണ്ട്. ഇത് ഇൻ്റർ കണക്റ്റഡ് ആണ്. ഉള്ളിലും ഒരു ഡോറ് ഓപ്പണായിട്ട് ഒന്നിൽ നിന്നൊന്ന് കടന്നു പോകാനുള്ള വഴിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഡോം സ്ട്രക്ചർ ഒന്ന് നോക്കിയേ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. എലിഫൻറ്റ് സ്റ്റേബിളിന് അടുത്ത് കാണുന്ന ആ ബിൽഡിംഗ് ആണ് ഗാർഡ്സ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. അതിന് ട്രഷറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പല സ്ഥലത്തും പല വിവരങ്ങളാണ്. കറക്റ്റ് എന്താണെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ ഈ ഗാർഡ്സ് ക്വാർട്ടേഴ്സിൻ്റെ തൊട്ട് മുമ്പിൽ തുമ്പിക്കൈ മുറിഞ്ഞൊരു ആനയുടെ ശില്പം കാണാം. ഇൻഡോ ഇസ്ലാമിക് ശൈലിയിലുള്ള 11 കമാനങ്ങൾ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് നമ്മൾ. 2 വശത്തേക്കും സ്റ്റെപ്പുകൾ കാണിച്ചിട്ടുണ്ട്. കയറാനും ഇറങ്ങാനും ആയിരിക്കാം. ഇവിടെ ഇപ്പോൾ ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇവിടെ മണ്ണിൽ പുതഞ്ഞു കിടന്നിരുന്ന ശില്പങ്ങളും വിഗ്രഹങ്ങളും എല്ലാം ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു സ്കൾപ്ചർ ഗാലറി പോലെയാണിത് തോന്നുന്നത്. ഫുള്ള് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഹംപിയിൽ കണ്ടതെല്ലാം മനോഹരമായ കാഴ്ചകളായിരുന്നു. വളരെ ഗംഭീരമായ കാഴ്ചകൾ. അങ്ങനെ ആനപ്പന്തിയും ഗാർഡ്സ് ക്വാർട്ടേഴ്സും എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് മടങ്ങാൻ ഒരുങ്ങുകയാണ്. അത് നമ്മൾ ആദ്യം കണ്ട ലോട്ടസ് മഹലാണ്. അതിനടുത്തായി ക്വീൻസ് പാലസിൻ്റെ ബേസ്മെൻറ്റ് നമുക്ക് ഇപ്പോഴും കാണാം. ദൂരെ നേരെ കാണുന്നത് ട്രഷറി ബിൽഡിംഗ് ആണ്. ഒരുപക്ഷെ അത് ആയുധപുര ആയിരുന്നിരിക്കാം. പടുകൂറ്റൻ ചുറ്റുമതിലിന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയാണ്. ഇനിയും ഹംപി കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. കമൻറ്റും പോസ്റ്റ് ചെയ്യണേ. താങ്ക് യു.